നമസ്കാരം. യതിയും പ്രതിമയും ഗുരു നിത്യചൈതന്യയതി. എൻ്റെ ഗുരുവിന് ഞാൻ എന്ന കൽപ്പന ഉള്ളിലുള്ളവർക്കെല്ലാം എൻ്റേത് എന്ന് പറയുവാൻ കഴിയും. ഞാൻ എന്ന് പറയുമ്പോൾ ഉള്ളിൽ സ്ഫുരിക്കുന്ന ബോധത്തിൻ്റെ മധ്യബിന്ദുവിൽ ആഹ്ലാദപൂരിതമായി വരുന്ന ആനന്ദമുണ്ട്. അത് അതിൻ്റെ പരിപൂർത്തിയിലെത്തുമ്പോൾ പരമാനന്ദം അനുഭവപ്പെടും. അങ്ങനെയുള്ള ഒരാനന്ദത്തിൽ ആകവേ മുഴുകിയിരുന്നു കൊണ്ടാണ് ഞാൻ എൻ്റെ ഗുരവേ എന്ന് പറയുന്നത്. ഞാൻ അങ്ങനെ പറയുകയും നിന്നെക്കൊണ്ട് ആവാസിതനായിരിക്കുകയും ചെയ്യുന്നതുപോലെ വേറൊരു ബോധാത്മാവിനും തൻ്റെ അറിവിൽ നിന്നെ ഉൾക്കൊള്ളുവാൻ അതേ സമയത്തു തന്നെ കഴിയും. അത് ഞാൻ അറിയണമെന്നില്ല. അങ്ങനെയുള്ള ലക്ഷോപലക്ഷങ്ങൾ ഞാൻ അറിഞ്ഞും ഞാൻ അറിയാതെയും എന്നോടൊപ്പം തന്നെ അന്തര്യാമിയായും അമൃതനായും നിന്നെ ഉൾക്കൊള്ളുന്നുണ്ടാവണം. അവർക്കോരോരുത്തർക്കും എൻ്റെ ഗുരു എന്ന് സങ്കല്പിക്കുമ്പോൾ ഉണ്ടായിരിക്കുന്ന കൽപ്പനയും ചേതോ വികാരവും എന്തെന്ന് ഞാൻ അറിയുന്നില്ല. എൻ്റെ രാമൻ, എൻ്റെ കൃഷ്ണൻ, എൻ്റെ യഹോവ, എൻ്റെ പരമേശ്വരൻ എന്നൊന്നുമുള്ള കൽപ്പന ഇതുവരെയായും എൻ്റെ ഉള്ളിൽ ഉണ്ടായിട്ടില്ല. എന്നാൽ എൻ്റെ ഗുരു എന്നു മാത്രം ഉള്ളു നിറഞ്ഞ് ആഹ്ലാദം ചുരത്തി നിൽക്കുന്നു. അവിടെ നിന്ന് നിന്നെ അരിച്ചെടുത്ത് ഒരു കണ്ണാടിച്ചില്ലിൽ വെക്കുവാനോ ഒരു മൺപ്രതിമയിൽ ഒതുക്കി വെച്ച് ചന്ദനത്തിരി കത്തിച്ചു വെക്കുവാനോ ഞാൻ ഇതുവരെ തുനിഞ്ഞിട്ടില്ല. എന്നെങ്കിലും അതിന് മോഹമുണ്ടാകുമെന്നും തോന്നുന്നില്ല. വേറൊരു ചുണ്ടുകൊണ്ടു പാടിയ കീർത്തനവും ചൊല്ലി ഞാൻ നിനക്ക് പൂജ്യത കൽപ്പിക്കുന്നില്ല. എന്തുകൊണ്ടെന്നാൽ അകവും പുറവും തിങ്ങും മഹിമാവാർന്നു നിൽക്കുന്ന നീ എനിക്ക് ഇതൊക്കെ ഓതുന്ന മൊഴിയിൽ നിന്ന് ഒരു നിമിഷവും അന്യനായിരുന്നിട്ടില്ല, ആവുകയുമില്ല. നിനക്ക് മുഖമില്ല, കൈകാലുകളില്ല, നിനക്ക് അടിയോ മുടിയോ നടുമധ്യമോ ഇല്ല. എന്നാലും അടിമുടി ആറാടിത്തൊട്ടു മൗലിയന്തം സ്ഫുടമായി അറിയുന്ന ഒരു സ്വരൂപമുണ്ട്. ഒരു സ്വരൂപമല്ല, സർവസ്വരൂപങ്ങളെയും ഉൾക്കൊള്ളുന്നതായ നിജമായ സത്യസ്വരൂപം. അറിവിലും അറിയുന്നവയിലും അറിയപ്പെടുന്നതിലും നിറഞ്ഞു നിൽക്കുന്ന ആദിമഹസ്സു മാത്രമാണ് നിന്റെ സ്വരൂപം. അതിനെ തന്നെയാണ് നീ സത്യം, ജ്ഞാനം, ആനന്ദം എന്ന് ഘോഷിച്ചിട്ടുള്ളത്. എൻ്റെ ഹൃദയത്തിൽ നിരന്തരമായി ഘോഷണം ചെയ്യപ്പെടുന്നതും മറ്റൊന്നല്ല, വർത്തമാനത്തിലുള്ള എല്ലാറ്റിനെയും അവയുടെ നിജസ്ഥിതിയിൽ കണ്ട് അളന്ന് തിട്ടപ്പെടുത്തുവാൻ നീ എനിക്കെന്നും മൗനമായിരിക്കുന്നു. അപ്രകാരം അറിയുന്നതെല്ലാം ഞാൻ നിന്നിൽ തന്നെ മേയമായി കാണുന്നു. ഒന്നും ഇപ്പോൾ പൊടുന്നനെ ആവിർഭവിച്ചതല്ല. എല്ലാറ്റിൻ്റെയും പിന്നിൽ കൽപ്പാന്തങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ചരിത്രമുണ്ട്. അതുകൊണ്ട് നിന്നിൽ ഞാൻ ഭൂതത്തെ കാണുന്നു. എന്തെല്ലാം പരിവർത്തനമുണ്ടാകുന്നുവെങ്കിലും ഈ നിമിഷത്തിലെല്ലാം മറഞ്ഞു പോകുന്നില്ല. ഭവിഷ്യത്തായി രൂപാന്തരപ്പെടാൻ നീ അല്ലാതെ വേറൊരു സത്തയില്ല. അങ്ങനെ ത്രികാലങ്ങളിലും ത്രിഭുവനങ്ങളിലും സീമയില്ലാതെ നിറഞ്ഞു നിൽക്കുന്ന ഗുരുവേ, നിന്നെ നിന്ദിക്കുവാൻ ഞാൻ നിന്നിൽ നിന്നൊരു നിമിഷം പോലും അന്യനായിരിക്കുന്നില്ല. നിന്നെ നിന്ദിക്കുവാൻ എനിക്ക് നീ അല്ലാതെ ഒരറിവില്ലല്ലോ. അറിവിലമർന്ന് അതുമാത്രമായി നിൽക്കാനാണ് നീ ഞങ്ങളോട് ഉപദേശിച്ചിട്ടുള്ളത്. വാദങ്ങൾ ചെവിക്കൊണ്ടും മതപ്പോരുകൾ കണ്ടും മോദസ്ഥിതനായിരുന്നവനാണ് നീ എന്ന് ചിലർ പാടുന്നു. പോരുകൾ കണ്ട് മോദിക്കുന്നവനല്ലല്ലോ നീ. പോരുള്ളിടത്ത് പോരൊഴിവാക്കി സമത കൈവരുത്തുവാൻ കഴിയുന്ന പരമവാത്സല്യമാണ് നിന്റേത്.
അപ്രകാരമായിരിക്കുമ്പോഴേ അത് നിനക്കിണങ്ങുന്ന ഗുണമായിരിക്കുന്നുള്ളൂ. അമൃതൊലിച്ചുള്ളിലുണ്ടാകുന്ന ഝങ്കാരം കേട്ടുണർന്നിരിക്കുന്ന നീ എപ്പോഴും കാണുന്നത് മൗനപ്പൂന്തേനൊഴുക്കാണ്. നീ കേൾക്കുന്നത് അമൃതൊലിയാണ്. നീ കാണുന്നത് മൗന വീട്ടിൽ വിളക്കാണ്. ആ നിന്നെ വിട്ടൊഴിഞ്ഞ് ഞാൻ എങ്ങനെ ഏതെങ്കിലും ഒരു സഹചാരൻ അവൻ്റെ കാലയാപനത്തിനായി കരുപ്പിടിപ്പിച്ചു വച്ചിരിക്കുന്ന ഒരു മൃണ്മയ രൂപത്തിൽ നിന്നെ കാണുവാൻ ആശിക്കുന്നു? എന്നിരുന്നാലും നിന്നിൽ കുതൂഹല ചിത്തനായി ഉൾക്കൊള്ളുവാനാവാത്ത പരമാനന്ദത്തെ എങ്ങനെ പ്രകാശിപ്പിക്കണം എന്നറിയാതെ ഒരു കുട്ടി സ്ഫുടതയില്ലാത്ത അക്ഷരം കൊണ്ട് ആശയപ്രകടനം ചെയ്യുന്നത് പോലെ എൻ്റെ ഒരു പ്രിയ സോദരൻ നിന്റേതെന്ന് കൽപ്പിച്ചു തൂലികാവിലാസം കൊണ്ടോ അവൻ്റെ കുഞ്ഞിക്കൈകൾ കൊണ്ട് വാർത്തെടുക്കുന്ന ഒരു ഹേമവിഗ്രഹത്തിലോ സൗന്ദര്യം ദർശിക്കുന്നു എങ്കിൽ ഞാൻ അവനെ മാറോട് പുൽകി അവൻ്റെ ആശയാവിഷ്കാരത്തെ അഭിനന്ദിക്കുന്നതല്ലാതെ അവനെ വെറുപ്പോടെ ഒരു നിമിഷം പോലും കാണുകയില്ല. ജഡത്തിൽ ചിത്തും ചിത്തിൽ ജഡവും എത്ര മിഴിവോടെ അമർന്നു നിൽക്കുമെന്ന് നീ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. അങ്ങനെയൊക്കെ ആണെങ്കിലും നിന്റെ മുഖത്ത് ഞാൻ എല്ലാ മുഖവും കാണുന്നു. നിന്റെ വാക്കിൽ എല്ലാ വേദങ്ങളും സ്ഫുരിച്ചു നിൽക്കുന്നു. അത്രയ്ക്ക് സാർവത്രികമായ നിന്റെ കീർത്തിയെ ലീലയായി കൊണ്ടാടുന്നു. അത് സഹിക്കാമെങ്കിലും അത് കമ്പോളത്തിൽ കച്ചവടച്ചരക്കാക്കി നിന്റെ പേരിനെ മാത്രം നാഥ നാഥ, ഗുരുദേവ ഗുരുദേവ എന്ന് വിളിച്ച് ആണയിടുമ്പോൾ എന്നിൽ അലോസരമുണ്ടാക്കുന്നു എന്നത് വാസ്തവം തന്നെ. എച്ചിൽ ചോറുണ്ട പുള്ളിക്കിനിയൊരു മകനാം നീരപ്പാളി, ഞാനോ പിച്ചക്കാരൻ, പിഴയ്ക്കും പിഴകളഖിലവും നീ പൊറുക്കെന്നു ന്യായം. അച്ഛൻ പൈതങ്ങൾ തൻ കാലടിയിണെ അടിപെട്ടാലുമൊക്കെ പൊറുത്ത് ആ കൊച്ചുങ്ങൾക്കുള്ള അഭീഷ്ടം കനിവോടു നിറവേറ്റിക്കൊടുക്കുന്നുവല്ലോ എന്നു പാടി ദൈവത്തെ വാഴ്ത്തുന്ന ഗുരു ദൈവത്തെ ഇരപ്പാളിയെന്നും സ്വയം പിച്ചക്കാരനെന്നും പറഞ്ഞാലും എല്ലാം പൊറുക്കുന്ന നിന്നെ ഞാൻ അറിയുന്നത് കൊച്ചുങ്ങളുടെ കളിയൊക്കെയും പൊറുക്കുന്ന അച്ഛനായി തന്നെയാണ്. ഞാൻ ഒരിക്കലും അറിഞ്ഞുകൊണ്ട് നിന്നെ നിന്ദിച്ചിട്ടില്ല. അറിയാതെ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അച്ഛാ നീ പൊറുക്കണേ. നീ അറിഞ്ഞതിനെ പൂർണ്ണമായി അറിയുവാൻ വേറൊന്നുമില്ലെന്ന് അല്ലയോ ഗുരു നീ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. ഓംകാരം കൊണ്ടെഴുപ്പി പെരുവെളി നടുവേ പള്ളി കൊണ്ടുള്ളിലുണ്ടാം ഝങ്കാരം കേട്ടുണർന്നീടുക ജഡിതി മതി താമരത്തേൻ കുടിപ്പാൻ. പങ്കാരും പറ്റുവാനില്ലിരവു പകലിരും നീച്ചയും തേനുറിഞ്ചും ഝങ്കാരം പോലുമില്ലിങ്ങിതിനെ ഇനിമയോടാസ്വദിച്ചിടുവാൻ വാ.